നമസ്കാരം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ഏറ്റവും പുതിയ വാർത്തയാണ് വരുന്നത്. 2008 അഹമ്മദാബാദ് സ്ഫോടന പരമ്പര കേസിൽ 49 പ്രതികൾ കുറ്റക്കാരാണ് എന്ന് നേരത്തെ കോടതി കണ്ടെത്തിയിരുന്നു. ഈ 49 പ്രതികളിൽ 38 പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് അഹമ്മദാബാദ് വിചാരണ കോടതി. 2008 ഗുജറാത്ത് നഗരത്തെയും ഈ ഭാരതത്തെ ഒന്നാകെയും പിടിച്ചു കുലുക്കിയ ഒരു ഈ സ്ഫോടന പരമ്പര കേസിൽ 38 പ്രതികൾക്കും പരമാവധി ശിക്ഷയായ വധശിക്ഷ കോടതി നൽകിയിരിക്കുന്നു. ബാക്കി 11 പേർക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. 2008 ജനുവരി 26 വൈകുന്നേരം 6:30 മുതൽ 7:30 വരെയാണ് ഈ സ്ഫോടനങ്ങൾ അഹമ്മദാബാദ് നഗരത്തെ പിടിച്ചു കുലുക്കിയത്. അഹമ്മദാബാദ് നഗരത്തിൻ്റെ 14 ഇടങ്ങളിലായി 21 സ്ഫോടനങ്ങൾ അന്ന് നടന്നിരുന്നു. ഗുജറാത്ത് ഒരു കലാപത്തിന് ശേഷം ഏറെക്കാലം സമാധാന അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടന പരമ്പര നടന്നത്. ഇന്ത്യൻ മുജാഹിദീൻ എന്ന ഒരു ഭീകര സംഘടന, സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെൻറ്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ നിരോധിത സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെൻറ്റ് ഓഫ് ഇന്ത്യ എന്ന സംഘടനയുടെ ഒരു വിഭാഗം ഇന്ത്യൻ മുജാഹിദീൻ. അന്നുവരെ ഇന്ത്യൻ മുജാഹിദീൻ എന്ന പേര് ഇന്ത്യയിൽ എവിടെയും കേട്ടിരുന്നില്ല. ഈ സ്ഫോടനത്തോടുകൂടിയാണ് ഇന്ത്യൻ മുജാഹിദീൻ എന്ന ഒരു സംഘടന, ഭീകര സംഘടന ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു എന്നത് സംബന്ധിച്ച് സർക്കാരിന് ഇൻപുട്ടുകൾ ലഭിച്ചത്. അങ്ങനെ ഇന്ത്യൻ മുജാഹിദീൻ ആസൂത്രണം ചെയ്ത ഗുജറാത്ത് കലാപത്തിന്, ഗുജറാത്തിലെ ഗോദ്ര സംഭവവുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്നുണ്ടായ കലാപവും സംഘർഷവും വർഗീയവൽക്കരിച്ചുകൊണ്ട് അതിന് ഒരു പ്രതികാരം എന്ന നിലയിൽ ഇന്ത്യൻ മുജാഹിദീൻ നടത്തിയ സ്ഫോടനങ്ങളാണ്, അവർ ആസൂത്രണം ചെയ്ത സ്ഫോടനങ്ങളായിരുന്നു അത്. 14 ഇടങ്ങളിൽ, അഹമ്മദാബാദ് നഗരത്തിൻ്റെ 14 ഇടങ്ങളിൽ 21 സ്ഫോടനങ്ങൾ നടന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. 241 പേർക്ക് പരിക്കേറ്റതായിട്ടാണ് ഔദ്യോഗികമായ കണക്ക്. ഇതിൽ 56 പേർ മരണമടഞ്ഞു. അങ്ങനെ രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു വലിയ സ്ഫോടന പരമ്പരയായിരുന്നു 2008 ജനുവരി 26 നടന്നത്. വൈകുന്നേരം 6:30 മുതൽ 7:30 വരെയുള്ള സമയത്ത് അഹമ്മദാബാദ് നഗരത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ച ബോംബുകൾ, സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇന്ത്യൻ മുജാഹിദീൻ എന്ന സംഘടന രാജ്യവ്യാപകമായി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ അഹമ്മദാബാദ് നഗരത്തിലെ സ്ഫോടനങ്ങൾ എന്ന് അന്വേഷണ ഏജൻസികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഗുജറാത്തിൽ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കേരളത്തിൽ നിന്ന് പോലും ഇതിൻ്റെ ആസൂത്രണത്തിൽ തീവ്രവാദികൾ പങ്കെടുത്തിരുന്നു. കേരളത്തിൽ നിന്ന് പോലും ഇത് സംബന്ധിക്കുന്ന അറസ്റ്റുണ്ടായി. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ ഗൂഢാലോചന നടന്നിരുന്നു. ഇന്ത്യൻ മുജാഹിദീൻ എന്ന അപകടകാരിയായ സംഘടന രാജ്യം മുഴുവൻ ഇനിയും സ്ഫോടനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്താൻ പദ്ധതിയിട്ടിരിക്കുകയാണ് എന്ന് അന്നത്തെ ഗുജറാത്ത് സർക്കാർ ഉടൻ തന്നെ മനസ്സിലാക്കി. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇന്ത്യൻ മുജാഹിദീൻ്റെ രാജ്യവ്യാപകമായുള്ള സാന്നിധ്യത്തെക്കുറിച്ച് അറിയുകയും വളരെ പഴുതടച്ച ഒരു അന്വേഷണത്തിന് ആഹ്വാനം ചെയ്യുകയുമായിരുന്നു. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നേരിട്ടാണ് അന്നത്തെ അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും, മഹാരാഷ്ട്രയിൽ നിന്നും, ഉത്തർപ്രദേശിൽ നിന്നും, ഗുജറാത്തിൽ നിന്നും, കേരളത്തിൽ നിന്ന് വരെ, മധ്യപ്രദേശിൽ നിന്നുമെല്ലാം ഇന്ത്യൻ മുജാഹിദീൻ തീവ്രവാദികൾ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഏതാണ്ട് 78 പ്രതികളാണ് ഈ അഹമ്മദാബാദ് സ്ഫോടന കേസിൽ കുറ്റപത്രം നൽകുമ്പോൾ ഉണ്ടായിരുന്നത്. ഇതിൽ പലരെയും, 28 പേരെ തെളിവുകളുടെ അഭാവത്തിലും അതുപോലെ തന്നെ സംശയത്തിൻ്റെ നിഴലിലുമെല്ലാം കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പക്ഷേ 49 പേർ പ്രതികളാണ്, അവർ ഈ സ്ഫോടന പരമ്പരയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന വ്യക്തമായ തെളിവ് നൽകാൻ അന്വേഷണ സംവിധാനങ്ങൾക്ക്, ഗുജറാത്ത് പോലീസിൻ്റെ പ്രത്യേക അന്വേഷണ വിഭാഗത്തിന് കഴിഞ്ഞു. അവരിൽ 38 പേർ ഇതാ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. 11 പേർക്ക് ജീവപര്യന്തം തടവുമാണ്. എന്തായാലും രാജ്യത്തെ നടുക്കിയ, ഗുജറാത്ത് സംസ്ഥാനത്തെ തന്നെ നടുക്കിയ, ഗുജറാത്തിലെ അഹമ്മദാബാദ് നഗരം ഒന്നാകെ ചോരയിൽ കുളിച്ച ഒരു രാജ്യം നടുങ്ങിയ സ്ഫോടനത്തിൻ്റെ അന്വേഷണത്തിന് ശേഷം, വിചാരണയ്ക്ക് ശേഷം വിധിയുണ്ടായിരിക്കുന്നു. സത്യത്തിൽ ഇന്ത്യൻ മുജാഹിദീൻ എന്ന സംഘടനയെ മുളയിലെ നുള്ളിക്കളഞ്ഞ ഒരു സ്ഫോടനം കൂടിയാണ്. അവർക്ക്
ഈ സംസ്ഥാനത്തിൻ്റെ 21 ഇടങ്ങളിൽ സ്ഫോടനം നടത്താൻ കഴിഞ്ഞുവെങ്കിലും പല സംസ്ഥാനങ്ങളിലായി പ്രവർത്തിച്ചിരുന്ന ഈ തീവ്രവാദ സംഘടനയെ മുളയിലേന്നുള്ളാനും അവസാനിപ്പിക്കുവാനും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതിൽ 38 ജിഹാദികൾ ഇതാ വധശിക്ഷയ്ക്ക് വിധേയരാകാൻ പോകുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.